നമസ്കാരം ഫ്രണ്ട്സ്, കേരള പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ ശ്രീജിത്ത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് പുതുതായിട്ട് ബേഡ്സ് വളർത്താൻ ആഗ്രഹിക്കുന്ന ഇല്ലെങ്കിൽ വാങ്ങി വളർത്തുന്ന കുറച്ച് സുഹൃത്തുക്കൾ വിളിച്ച് പറഞ്ഞ ഒരു പ്രോബ്ലത്തിനുള്ള സൊല്യൂഷനാണ്. കാര്യം അവർ വാങ്ങിച്ച ബേഡ്സിൽ കുറച്ച് തൂങ്ങി നിൽക്കുന്നു, അവ ബേഡ്സിൻ്റെ തല പിന്നിലേക്കാക്കി ചിറകിനുള്ളിലേക്കാക്കി തിനപാത്രത്തിലും ഇല്ലെങ്കിൽ ബേഡിൻ്റെ കേജിൻ്റെ ഒരു കോർണറിലും ഒക്കെ പോയി നിൽക്കുന്നു എന്ന് പറഞ്ഞ് ഒരുപാട് പേര് ഇങ്ങനെ വിളിച്ച് സംസാരിച്ചപ്പം പറയുകയുണ്ടായി. എല്ലാ ബേഡ്സിനും ഇല്ല, ലവ് ബേഡ്സ്, ഫിഞ്ചസ് ഒക്കെ വാങ്ങിച്ച കുറച്ച് സുഹൃത്തുക്കളാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പം അതിനുള്ള സൊല്യൂഷനും എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഇതിന് ശ്രദ്ധിക്കണം, അതിൻ്റെ സൊല്യൂഷൻ നമ്മൾ എങ്ങനെ ഫോളോ ചെയ്യണം, മരുന്ന് എന്തെങ്കിലും കൊടുക്കേണ്ടതായിട്ടുണ്ടോ, എന്തെങ്കിലും മറ്റ് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ടോ, എങ്ങനെ നമുക്ക് അവയെ രക്ഷപ്പെടുത്തി എടുക്കാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും. ഇതേപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെയും ചാനലിനെയും സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലേക്ക് വരികയാണെങ്കിൽ, പുതുതായിട്ട് ഒരുപാട് സുഹൃത്തുക്കൾ ബേഡ്സ് വളർത്താനും മറ്റ് ഫാമിങ്ങും ഒക്കെ സ്റ്റാർട്ട് ചെയ്തു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, പല രീതിയിൽ ഞാനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതറിഞ്ഞതിൽ വളരെ സന്തോഷം, വളരെ സന്തോഷം. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷം തന്നെയാണ്. കാര്യം ഒരുപാട് സുഹൃത്തുക്കൾ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു. അവർക്കുള്ള ജോലിയുടെ ഭാഗമായിട്ടും ഇല്ലെങ്കിൽ ഒരു പാർട്ട് ടൈം എന്നുള്ള രീതിയിലും ബിസിനസ്സായിട്ടും ഒരു ഹോബി ആയിട്ടും ഒക്കെ ചെയ്യാനായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നു. വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഒരുപാട് പേര് ഇനിയും വളർത്താൻ തുടങ്ങട്ടെ, ഇനിയും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വളർത്തട്ടെ, ഫാമിങ്ങിലേക്ക് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാര്യം നിങ്ങൾ ഒരു ബേഡിനെ വാങ്ങിക്കുന്നത് എങ്ങനെ സെലക്ട് ചെയ്യാം, എങ്ങനെ ചൂസ് ചെയ്യേണ്ടത് എന്നെല്ലാം മുന്നേ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഐ ബട്ടണിൽ കൊടുത്തേക്കാം, റെഫർ ചെയ്തേക്കാം. അത് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. പുതുതായിട്ട് ബേഡ്സിനെ വാങ്ങിക്കുമ്പോൾ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന ബേഡ്സ് ഇപ്പം നമ്മൾ വാങ്ങിക്കുമ്പോൾ കണ്ടു, സൂപ്പറാണ്, ഇഷ്ടപ്പെട്ടു, വാങ്ങിക്കൊണ്ട് വന്നു. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു തൂക്കം കാണുന്നു, ഇല്ലെ ഒരു ലൂസ് മോഷൻ കാണുന്നു, അങ്ങനെയൊക്കെ പ്രോബ്ലംസ് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കൊരു വിഷമം ഉണ്ടാവും. വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ വാങ്ങിക്കൊണ്ട് വന്ന ബേഡ്സ് പല രീതിയിൽ, ഇപ്പം കടയിൽ നിന്ന് വാങ്ങിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും തന്നതായിരിക്കാം, എവിടുന്നോ നിങ്ങൾ വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നു. നിങ്ങളുടെ ക്ലൈമറ്റുമായിട്ടൊക്കെ ഒരു പ്രോബ്ലം വന്നിരിക്കാം, ഇല്ലെങ്കിൽ ലൊക്കേഷൻ ചിലപ്പോൾ തണുപ്പുള്ള സ്ഥലമായിരിക്കാം, കാറ്റ് നല്ലപോലെ അടിക്കുന്ന സ്ഥലമായിരിക്കാം. ബേഡ്സ് എങ്ങനെ കിടന്നോ ആ ഒരു സിറ്റുവേഷനിലായിരിക്കില്ല നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക്. അവിടെ കൊടുക്കുന്ന ആഹാരം, വെള്ളം എല്ലാം പ്രോബ്ലംസ് ആണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ എങ്ങനെ ഇവയെ സംരക്ഷിച്ചെടുക്കും എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയുന്നത്. അത് എല്ലാവർക്കും ഒരേ കണക്ക് സൊല്യൂഷൻ കിട്ടണമെന്നില്ല. ഓരോ സ്ഥലത്തെ ക്ലൈമറ്റിനും ഓരോ സ്ഥലത്തെ കാലാവസ്ഥയ്ക്കും ഫുഡിനും ആൾക്കാർക്കും എല്ലാത്തിനും വ്യത്യാസമുണ്ട്. എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പം തിരുവനന്തപുരം കണക്കല്ല കൊല്ലം, കൊല്ലം കണക്കല്ല കോട്ടയം, കോട്ടയം കണക്കല്ല എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, ഇങ്ങനെ പല വ്യത്യാസമുണ്ട്. ആ മനുഷ്യരിലുള്ള വ്യത്യാസം പോലെ തന്നെ ക്ലൈമറ്റിലും ഉണ്ടാവും. അപ്പോൾ അവിടുത്തെ ക്ലൈമറ്റിലുള്ള വ്യത്യാസം ഈ ബേഡ്സിന് ആക്സെപ്റ്റബിൾ ആയിരിക്കണം, ഇല്ലെങ്കിൽ അവർ അഡ്ജസ്റ്റബിൾ ആവണം. അപ്പം നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുന്ന ബേഡ്സ് വലിയ ബേഡ്സ് ആണെങ്കിൽ ചിലപ്പം കുറച്ച് സമയമെടുക്കും, ഇല്ലെങ്കിൽ പെട്ടെന്ന് സിക്കായി പോകും. അപ്പം നമ്മൾ പെട്ടെന്ന് പേടിക്കും, അയ്യോ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന ബേഡ്സിന് അസുഖം വന്നല്ലോ. ഇനി പേരൻസ് ചിലപ്പോൾ നമ്മൾ വീട്ടിൽ നമ്മളെ സേവിങ്സിൽ തന്നേക്കുന്ന കാശെടുത്തായിരിക്കും വാങ്ങിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഫാമിലി ആയിട്ട് താമസിക്കുന്നവരാണെങ്കിൽ പോലും ഭാര്യയും അമ്മയൊക്കെ വന്നിട്ട് വഴക്ക് പറയും, നീ ചുമ്മാ കാശ് കളഞ്ഞല്ലോ, ബേഡ്സിനെ വാങ്ങിച്ചാൽ അതിപ്പം വയ്യാതിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അത് നമുക്കും ഒരു വിഷമം, അവർക്കും നമ്മളെ ഇങ്ങനെ ഒരു കുറ്റം പറയാൻ വേണ്ടിയിട്ടൊരു ഐഡിയ ഇല്ലെങ്കിൽ ഒരു സംഭവം കിട്ടിയിരിക്കുന്നു. അപ്പം എങ്ങനെ നമുക്ക് അവയെ രക്ഷപ്പെടുത്താമെന്നതിനെ പറ്റി ആദ്യം പറയാം. നിങ്ങൾ ആ ബേഡ് വാങ്ങിക്കൊണ്ട് വന്ന് അത് തൂങ്ങിയിരിക്കുന്നു. എന്താണ് അസുഖമെന്ന് എനിക്കറിയില്ല, ഇല്ലെങ്കിൽ നിങ്ങൾക്കും അറിയില്ല. നിങ്ങൾക്ക് ആകെ ടെൻഷനായി. ഒന്നും പേടിക്കണ്ട. ആ ബേഡിനെ നല്ലപോലെ സേഫായിട്ട്, ഇപ്പോൾ വെളിയിൽ വെച്ചേക്കുന്ന കേജാണെങ്കിൽ സേഫായിട്ട് ഒരു അടച്ചുറപ്പുള്ള ഇല്ലെങ്കിൽ അടച്ച് ഉറപ്പോടെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ലൊക്കേഷനിലേക്ക് മാറ്റുക, ചെറിയ കേജിലേക്ക് മാറ്റുക. അതിനെ തണുപ്പടിക്കാത്ത രീതിയിൽ സെറ്റ് ചെയ്യുക. ഒരു ചൂട് സെറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും ബെറ്റർ. അതിനെ നമ്മൾ ഹോസ്പിറ്റൽ കേജ് എന്ന് പറയും. ഹോസ്പിറ്റൽ കേജ് എങ്ങനെ ഉണ്ടാക്കാമെന്നല്ല മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയും ഐ ബട്ടണിൽ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് റെഫർ ചെയ്തേക്കാം. നിങ്ങളുടെ കയ്യിൽ ഒരു ചെറിയ കേജ് ഉണ്ടെങ്കിൽ അതിലേക്ക് മാറ്റുക. ആ വയ്യാത്ത ബേഡിനെ മാത്രം മാറ്റിയാൽ മതി. ഒരു കൂട്ടം ബേഡിന് വയ്യായിക ഉണ്ടെങ്കിൽ അതിനെ എല്ലാം ചേർത്ത് മാറ്റേണ്ട കാര്യമില്ല. ആ കേജിൽ നല്ലണക്കിരിക്കുന്ന ബേഡിനെ ഇനി മാറ്റിയാലും മതി. എന്നിട്ട് ആ കേജ് നല്ലപോലെ കവർ ചെയ്ത് അതിൻ്റെ ഒരു സൈഡിൽ 40 വോൾട്ടിൻ്റെയോ 60 വോൾട്ടിൻ്റെയോ ഒരു ബൾബ് ഇട്ട് കൊടുക്കുക. ഒരു സൈഡിൽ ഇടാൻ പറയുന്നതിൻ്റെ കാര്യം, ചൂട് ആവശ്യമുണ്ടെങ്കിൽ അവർ അതിൻ്റെ അടിയിൽ, ആ വെട്ടത്തിനടിയിൽ, ആ ചൂടിൻ്റെ അടിയിൽ വന്നിരുന്ന് ചൂട് അവർക്കുള്ള ശരീരത്ത് കിട്ടത്തക്ക രീതിയിൽ ഇരുന്നു കൊള്ളും. അതിനുവേണ്ടി
ചൂടിട്ട് കൊടുക്കുക, അതിൻ്റെ അടിയിൽ വെക്ക് വന്ന് റെസ്റ്റ് എടുക്കത്തക്ക രീതിയിൽ പോർച്ചുകൾ സെറ്റ് ചെയ്യുക. അതാണ് പ്രഥമമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അതിനുശേഷം ഇവയെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവയുടെ ശരീരത്തിൽ ചെള്ളിൻ്റെ പ്രോബ്ലം ഉണ്ടോ, അതിൻ്റെ കാഷ്ടം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വിരയുടെ പ്രോബ്ലം ഉണ്ടോ മനസ്സിലാക്കാൻ പറ്റും. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ചെള്ളുണ്ടെങ്കിൽ ചെള്ളിന് മരുന്ന് ചെയ്യുക. ചെള്ളിന് മരുന്ന് ചെയ്യാൻ വേണ്ടി നമ്മൾ പ്രധാനമായിട്ടും മരുന്ന് തന്നെ വാങ്ങി ചെയ്യേണ്ടതായിട്ട് വരും, പുറത്ത് ചെള്ളുണ്ടെങ്കിൽ. അല്ലാത്ത കേസിൽ ഇപ്പം നോർമലുള്ള ബേഡ്സിൽ, അസുഖമൊന്നും ഇല്ലാത്ത ബേഡ്സിൽ നമുക്ക് ആയുർവേദ മരുന്നുകളായിട്ടുള്ള വേപ്പിൻ്റെ ഇലയോ ഇല്ലെങ്കിൽ തുളസി ഇലയോ ഒക്കെ നീരെടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മഞ്ഞൾ ചതച്ച വെള്ളം ഇട്ടിട്ട് അത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പക്ഷേ ചെള്ള് വന്നു കഴിഞ്ഞാൽ സ്കാറ്റ്, ഐവർമെക്റ്റിൻ പോലുള്ള മരുന്നുകൾ, സ്കാറ്റ് എന്തുകൊണ്ട് പറഞ്ഞെന്ന് വെച്ചാൽ സ്കാറ്റ് ഇവിടെ കിട്ടില്ല, അത് ഇമ്പോർട്ടഡ് ആയിരിക്കും, നല്ല കോസ്റ്റ്ലിയാണ്. ഐവർമെക്റ്റിൻ ഇവിടെ എല്ലാം കിട്ടും. ഐവർമെക്റ്റിൻ്റെ ഓറൽ സൊല്യൂഷൻ വാങ്ങിച്ച് അതിൻ്റെ ശരീരത്തിൽ 1-2 തുള്ളി അതിൻ്റെ നെക്കിന് താഴെ, വിങ്സിനടിയിൽ, ലെഗിനും ആ ഫെതേഴ്സ് വരുന്ന സ്ഥലത്ത് തേച്ച് പിടിപ്പിക്കുക. അത് നിങ്ങൾ തേച്ച് കഴിഞ്ഞിട്ട് അത് ശരീരത്തിനകത്ത് പോയാലും കുഴപ്പമില്ല, ഐവർമെക്റ്റിൻ്റെ ഓറൽ സൊല്യൂഷൻ ആണെങ്കിൽ. അതല്ല, ഐവർമെക്റ്റിൻ്റെ വെളിയിൽ മാത്രം തേക്കുന്ന ടൈപ്പ് മരുന്നുകളുണ്ട്. അതാണെങ്കിൽ ഇവയുടെ ശരീരത്തിനകത്ത് പോയാൽ പോയിസണസ് ആണ്. അതുകൊണ്ടാണ് ഐവർമെക്റ്റിൻ്റെ ഓറൽ സൊല്യൂഷൻ, ഫുഡ് ആയിട്ട് അകത്ത് കഴിക്കാൻ പറ്റുന്ന ടൈപ്പ് മരുന്നുണ്ട്, മരുന്നായിട്ട് ഉള്ളിൽ കഴിക്കാൻ പറ്റുന്ന ടൈപ്പും ശരീരത്തിൽ തേച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ടൈപ്പ് മരുന്നുകൾ, അത് തന്നെ യൂസ് ചെയ്യുക. അത് മാത്രമേ ഉള്ളൂ മാർഗം. അല്ലാതെ എത്ര ആയുർവേദിക് മരുന്നുകൾ യൂസ് ചെയ്താലും പ്രയോജനം കിട്ടാൻ ചാൻസ് ഇല്ല, മൈറ്റ്സ് വന്നു കഴിഞ്ഞാൽ. അതിന് മുന്നേ നമുക്കിതെല്ലാം ട്രൈ ഔട്ട് ചെയ്യാം. അതിനുശേഷം വിരയുടെ പ്രോബ്ലം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. വിരയുടെ പ്രോബ്ലം കാഷ്ടം ശ്രദ്ധിച്ചാൽ അറിയാം, ലൂസ് മോഷൻ ഉണ്ടോ എന്ന് നോക്കിയാൽ അറിയാം, ഇതിൻ്റെ ബ്രീത്തിങ് എല്ലാം ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ബ്രീത്തിങ് വാ തുറന്നു വെച്ച് മുകളിലേക്ക്, ബീക്ക് മുകളിലേക്ക് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ബ്രീത്ത് ചെയ്യും, ഒരു ചെറിയ സൗണ്ട് ഉണ്ടാവും. കാഷ്ടത്തിൽ വിരയുടെ അംശം ഉണ്ടാവും, ബ്ലഡിൻ്റെ അംശം ഉണ്ടാവും. ഇങ്ങനെ പല രീതിയിൽ. ചില സമയങ്ങളിൽ ലൂസ് മോഷൻ വരുന്നത് ഇൻഡൈജഷൻ, ഫുഡിൻ്റെ പ്രോബ്ലം കൊണ്ടൊക്കെ ഉണ്ടാവും. അത് ഏതാണെന്ന് പ്രോപ്പറായിട്ട് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ, വിരയുടെ പ്രോബ്ലം ആണെങ്കിൽ വിരയുടെ മരുന്ന് അൽബമാറോ ആൽബൻഡസോളോ യൂസ് ചെയ്യുക. അത് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് ഞാൻ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്യുക. അത് അല്ല, ഇപ്പം വിരയുടെ പ്രോബ്ലം അല്ല, നിങ്ങൾക്ക് ലൂസ് മോഷൻ കണക്കാണ് തോന്നുന്നതെങ്കിൽ ലൂസ് മോഷൻ്റെ എന്തെങ്കിലും ഒരു മരുന്ന് യൂസ് ചെയ്യുക. അതിപ്പോൾ നോർമെട്രോജെല്ലോ മെട്രോജെല്ലോ ഏതാണോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നത് അത് വാങ്ങിച്ച് യൂസ് ചെയ്യുക. അപ്പം ആ വയറ്റിൻ്റെ പ്രോബ്ലം മാറി കിട്ടും. എന്ത് അസുഖത്തിന് മരുന്ന് കൊടുത്താലും അതിനൊപ്പം നമ്മൾ കൊടുക്കേണ്ടത് ചൂടാണ്. ആ ചൂട് ഒരിക്കലും മറക്കരുത്, ചൂട് എപ്പോഴും ഇട്ട് കൊടുക്കുക. ബേഡ്സിന് ആവശ്യമുണ്ടെങ്കിൽ അവർ ചൂടിനടുത്ത് പോയിരുന്ന് ചൂട് കാഞ്ഞുകൊള്ളും, വേണ്ടാന്നുണ്ടെങ്കിൽ മറ്റ് സൈഡിലേക്ക് പോകും. അതുകൊണ്ടാണ് കേജിൻ്റെ ഒരു സൈഡിൽ ചൂട് സെറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഒരു പരിധി വരെ നിങ്ങളുടെ ബേഡ് രക്ഷപ്പെട്ട് കിട്ടും. ചൂടിട്ട് കൊടുക്കുക, മരുന്ന് ഏതാണെന്ന്, അസുഖം ഏതാണെന്ന് മനസ്സിലാക്കി മരുന്ന് കൊടുക്കുക. ഇതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളെ ബേഡ് രക്ഷപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള പ്രോബ്ലം ഉണ്ടാകും. ഈ ഇത്രയും കാര്യങ്ങൾ തന്നെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ബേഡ് രക്ഷപ്പെട്ടിരിക്കും. ഇതില്ല എന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള പ്രോബ്ലം തന്നെ ആയിരിക്കും. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ടതായിട്ട് വരും. പുതുതായിട്ട് ബേഡ്സിനെ വാങ്ങിക്കുന്നവരുടെ ബേഡ്സിന് എന്തെങ്കിലും ഒരു തൂക്കമോ എന്തെങ്കിലും മറ്റെന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ്, നിങ്ങളൊരു പ്രോബ്ലം കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. തുടക്കക്കാർക്കും ബേഡ്സ് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതേപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിലും അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇടുകയോ ഇല്ലെങ്കിൽ അത് പേഴ്സണൽ കമൻറ്റ് മെസ്സേജായിട്ട് തന്നെ അയക്കുകയോ ചെയ്യാം. എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. താങ്ക് യു.